ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നും നമ്മുടെ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ ഫിഷിങ്ങിൻ്റെ. അപ്പോൾ പതിവ് പോലെ ഞാൻ വടിയും കുന്തമൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നേരമായിട്ടാണ് കാസ്റ്റിംഗ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നല്ല ചൂടുണ്ട് അത്യാവശ്യം ഇന്നത്തെ ദിവസം. അപ്പോൾ ഞാൻ കണ്ടില്ലേ, വേർത്തിട്ട് എൻ്റെ ടീഷർട്ടൊക്കെ കണ്ടില്ലേ, ഒരുമാതിരി ജമ്പർ മേലെ കൂടി ഇട്ട പോലെ ഈ വേർത്തിട്ട്. എന്നാലും നമുക്ക് പ്രതീക്ഷ കൈവിടാതെ നോക്കാം എന്തെങ്കിലും കിട്ടുമെന്ന്. ഈ നേരം വരെയായിട്ട് കാര്യമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, സ്ട്രൈക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ടൈം ആയിട്ടില്ല. ഞാൻ ആക്ച്വലി ഒരു 1 hour മുന്നേ വന്നതാണ്. ഫിഷ് നമ്മുടെ ടൈമിംഗ് അനുസരിച്ച് 1 മണിക്കൂർ ഞാൻ മുന്നേ വന്നു. അപ്പോൾ എനിക്ക് ഒരു ബ്ലാക്ക് ഫിഷ് അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ഫിഷ് എല്ലാവർക്കും അറിയുന്ന സാധനം തന്നെ. അപ്പോൾ ഞാനിതിനെ തിരിച്ചു അയക്കാൻ പോകട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കിട്ടിയിട്ടുള്ള ബിരുദനാണ് ഇവൻ, ബ്ലാക്ക് ഫിഷ്. അപ്പോൾ ഇവനെ ഞാൻ തിരിച്ചു വിടുക. ഓടാ, പോയിട്ട് വലുതായിട്ട് വാ. ഓക്കെ, അങ്ങനെ അവനെ യാത്രയാക്കിയിട്ട് ചൂണ്ടയൊക്കെ ഒന്ന് ദിവസം നോക്കി, സെറ്റപ്പൊക്കെ റെഡി ആണോ എന്ന് നോക്കി, പിന്നെ വീണ്ടും കാസ്റ്റ് ചെയ്തു. അപ്പോൾ ചെറിയ നല്ല രീതിയിൽ തണുത്ത കാറ്റ് വീശുന്നുണ്ട് കേട്ടോ. അതായത് ക്ലൈമറ്റ് മാറി തുടങ്ങി ഇവിടെ ഒമാനിൽ, വിൻ്ററായി തുടങ്ങി. അപ്പം അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ട്. തണുത്ത കാറ്റൊക്കെ ചെറുതായിട്ട് വീശുന്നുണ്ട്. എന്തായാലും നല്ലൊരു സൂചനയാണ്. അതിനിടയ്ക്ക് വെള്ളം ഒന്ന് ശാന്തമായിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് തിരമാലകളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാത്തിനും പറ്റിയൊരു ഫിഷിങ് ടൈമായി വന്നിട്ടുണ്ട്. കാരണം തിരമാല കുറവാണ്, തിരമാലയുടെ ഫോഴ്സ് കുറവാണ്. ഈ സമയത്ത് ഫിഷ് ആക്ടിവിറ്റി നല്ലോണം ഉള്ള ഒരു ടൈം തന്നെയാണ്. പക്ഷെ എന്തോ നമുക്ക് കാര്യമായിട്ട് കിട്ടുന്നില്ല. ആക്ടിവിറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. അപ്പോൾ നമുക്കൊരു ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ സ്ക്യൂറൽ ഫിഷ് തന്നെയാണ് നമുക്ക് അടിച്ചിട്ടുള്ളത്. മൂപ്പരാളെ ഞാൻ എടുക്കുകയാണ് കേട്ടോ, സ്ക്യൂറൽ ഫിഷിന്. എന്നിട്ട് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ് ഫിഷിങ്. കണ്ടിന്യൂ. ഇപ്പം നല്ല ആകാശത്ത് നല്ല തെളിഞ്ഞ ആകാശം മാറിയിട്ട് ഇപ്പം മേഘമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. തണുത്ത കാറ്റ് വീശുന്നുണ്ട്. വിൻ്ററായി തുടങ്ങി. വിൻ്ററൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില മീനുകളുടെ സമയമാണ് ഈ വിൻ്റർ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. എക്സാമ്പിൾ നമുക്ക് ബ്രീം, അതേപോലെ തന്നെ ഫ്ലാറ്റ് ഹെഡ് ഫിഷുകൾ, പിന്നെ തെരണ്ടി, സ്റ്റിംഗ് റേ, അതിൻ്റെയൊക്കെ സീസണാണ് ഈ വിൻ്റർ സീസൺ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ തെരണ്ടിയൊക്കെ വരണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് തെരണ്ടി വരാനായിട്ട്. കാരണം ഇത് ബീച്ച് ഏരിയ അല്ല, ഇത് അടിയിൽ മുഴുവൻ പവിഴപ്പുറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയെന്ന് തന്നെ പറയാം. പക്ഷെ നമ്മളൊരു ദിവസം തെരണ്ടി വേട്ടയ്ക്കായിട്ട് ഇറങ്ങുന്നുണ്ട്. അത് പക്ഷെ ഇവിടെ ആയിരിക്കില്ല എന്ന് മാത്രം. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ വന്നിട്ടൊരു 5-6 മണിക്കൂറോളം ആയിട്ടുണ്ട് ഞാൻ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഒരു തരത്തിൽ നോക്കിയിട്ടും എനിക്ക് മീനൊന്നും കിട്ടുന്നില്ല കാര്യമായിട്ട്. ഒരു തരത്തിലും രക്ഷയില്ല ഗൈസ്. കുറേ ശ്രമിക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ നമുക്ക് കുറച്ച് നേരം കാത്തിരുന്നപ്പോൾ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് അടിച്ച നമുക്കിപ്പോൾ അടിച്ച മീന് അമൂറാണ്. അമൂറ് ആണ് അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ള ഹമൂർ കേട്ടോ. നമ്മുടെ ഒരു കൈപ്പത്തിയിലും മേലെ ഉണ്ട്. വീഡിയോയിൽ കാണുമ്പോൾ ഇത്തിരി അകലെയായതുകൊണ്ട് തോന്നുന്നതാണ്. പക്ഷെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് ഹമൂർ. നല്ല ടേസ്റ്റുള്ള മീനാട്ടോ. ഗ്രില്ല് ചെയ്യാനായാലും വറുക്കാനായാലും പൊരിക്കാനായാലും ചതയ്ക്കാനായാലും എല്ലാത്തിനും ഹമൂർ നല്ലൊരു മീനാണ്. ഇതിനെ ഹമൂറിന് അറബിക് നെയിമാണ്.
ഇതിനെ ഇംഗ്ലീഷിൽ പറയാം ഗ്രൂപ്പർ എന്ന് പറയും. മലയാളത്തിൽ ഇതിനെ കലവ മത്സ്യം കവലയല്ല കേട്ടോ, കലവ മത്സ്യം എന്നൊക്കെ പറയും. ചില സ്ഥലത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം എനിക്ക് സ്ട്രൈക്കൊന്നും കിട്ടിയില്ല കേട്ടോ. ഇനിയുള്ളതൊക്കെ ഇനി ബാക്കിയുള്ള ടൈമൊക്കെ നമ്മൾ ജസ്റ്റ് ടൈം പാസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഇന്ന് നമുക്ക് കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ഡേയിലായിരുന്നു നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ രക്ഷയില്ല. അപ്പോൾ ഞാൻ പതുക്കെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.